സസ്യങ്ങളിൽ കാണപ്പെടുന്ന ഒരു കോശാംഗ ഭാഗമാണ് ഹരിത കണം അഥവാ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് കോശാംഗ ഭാഗങ്ങൾ കോശത്തിനുള്ളിൽ കാണുന്നതായിട്ട് നമുക്കറിയാം. മൈറ്റോകോൺഡ്രിയ, റൈബോസോം, ഗോൾഗി കോംപ്ലക്സ്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, അതുപോലെ തന്നെ സസ്യങ്ങളിൽ കാണപ്പെടുന്ന ഒരു കോശാംഗ ഭാഗം അഥവാ ഒരു സെൽ ഓർഗനലാണ് ക്ലോറോപ്ലാസ്റ്റ് അഥവാ ഹരിത കണം എന്ന് പറയുന്നത്. ഈ ഹരിത കണത്തിലാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ളത് അല്ലെങ്കിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ ഹരിത കണത്തിന്റെ അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റിന്റെ സ്ട്രക്ചറാണ്, ഘടനയാണ്. ഹരിതകണത്തിന്റെ ഘടന നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹരിതകണത്തിന് ഇരട്ട സ്തരമുള്ള ഒരു ഭിത്തിയുണ്ട്, ഒരു ഡബിൾ ലയേർഡ് മെംബ്രെയിൻ ഉണ്ട്. അതിന്റെ ഉള്ളിലായിട്ട് നാണയങ്ങൾ അടുക്കി വെച്ച പോലുള്ള ചെറിയ ചെറിയ പാളികളുണ്ട്. ഇത്തരം പാളികളെയാണ് ഗ്രാന എന്ന് വിളിക്കുന്നത്. ഈ ഗ്രാന കാണപ്പെടുന്ന ദ്രാവക ഭാഗമാണ് സ്ട്രോമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ട്രോമ എന്ന് പറയുന്ന ദ്രാവക ഭാഗത്തിൽ കാണുന്ന നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെയുള്ള സ്തരപാളികളാണ് ഗ്രാന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങളൊരു കടൽ സങ്കല്പിക്കുക. ആ കടൽ എന്ന് പറയുന്നത് സ്ട്രോമയാണെങ്കിൽ ആ കടലിൽ കാണപ്പെടുന്ന ഷിപ്പ് അഥവാ കപ്പൽ എന്ന് പറയുന്നത് ഗ്രാനയായിരിക്കും. അതായത് സ്ട്രോമയിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളായിരിക്കണം ഗ്രാന എന്ന് പറയുന്നത്. അതിന്റെ ആവശ്യകത എന്താണെന്ന് നമ്മൾ പറയുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ ഗ്രാനകളെ പരസ്പരം ഉറപ്പിച്ചു നിർത്താനായിട്ട് സ്ട്രോമ ലാമെല്ല എന്ന് പറയുന്ന ചില പാളികൾ ഏറ്റവും താഴത്തെ വശത്തായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലോറോപ്ലാസ്റ്റ് അഥവാ ഹരിതകണത്തിന്റെ ഘടന പരിശോധിച്ച് നോക്കിയാൽ അതിന് ഇരട്ട സ്തരമുള്ള ഒരു ആവരണമുണ്ട്, നാണയങ്ങൾ അടുക്കി വെച്ച പോലുള്ള ഗ്രാന എന്ന ഭാഗമുണ്ട്, ദ്രാവക ഭാഗമായിട്ടുള്ള സ്ട്രോമയുണ്ട്. മുൻപ് ഞാൻ സൂചിപ്പിച്ചു സ്ട്രോമയിൽ നിന്നും അല്പം പൊന്തിയായിരിക്കും ഗ്രാന നിൽക്കുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഗ്രാനയിലാണ് പ്രകാശത്തെ ആകിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ അഥവാ പിഗ്മെന്റ്സ് കാണുന്നത്. പ്രധാനമായും നാല് പിഗ്മെന്റ്സ് ആണ് കാണുന്നത്: ക്ലോറോഫിൽ എ അല്ലെങ്കിൽ ഹരിതകം എ, ക്ലോറോഫിൽ ബി അല്ലെങ്കിൽ ഹരിതകം ബി, കരോട്ടീൻ, മറ്റൊന്ന് സാന്തോഫിൽ. ഈ നാല് വർണ്ണകങ്ങൾ കാണുന്നത് ഗ്രാനയിലാണ്. ഈ നാല് വർണ്ണകങ്ങളുമാണ് സൂര്യപ്രകാശത്തെ ആകിരണം ചെയ്യുന്നത്. ഇങ്ങനെ ആകിരണം ചെയ്താൽ മാത്രമേ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന മഹത്തായ പ്രതിഭാസം നടക്കുകയുള്ളൂ. ഇതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിൽ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത് ഹരിതകം എ അഥവാ ക്ലോറോഫിൽ എ മാത്രമാണ്. ബാക്കിയുള്ള വർണ്ണകങ്ങൾക്കൊന്നും പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കില്ല. ഈ വർണ്ണകങ്ങളെല്ലാം പ്രകാശത്തെ ആകിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഹരിതകം ബി അല്ലെങ്കിൽ ക്ലോറോഫിൽ ബി, കരോട്ടീൻ ആൻഡ് സാന്തോഫിൽ, ഇത്തരം വർണ്ണകങ്ങളെ നമ്മൾ സഹായക വർണ്ണകങ്ങൾ അഥവാ ആക്സസറി പിഗ്മെന്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഇവർ ഒരിക്കലും നേരിട്ട് പ്രകാശ സംശ്ലേഷണത്തിൽ പങ്കെടുക്കുന്നില്ല. പ്രകാശ സംശ്ലേഷണത്തിൽ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തെ നമ്മൾ ലൈറ്റ് റിയാക്ഷൻ അഥവാ പ്രകാശഘട്ടം എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ ഘട്ടത്തെ നമ്മൾ ഡാർക്ക് റിയാക്ഷൻ അഥവാ ഇരുണ്ടഘട്ടം എന്ന് വിളിക്കുന്നു. ഇരുണ്ടഘട്ടം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക ഇത് രാത്രികാലത്ത് നടക്കുന്നതാണോ എന്നൊരു ഒരു സംശയം നമുക്കുണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇരുണ്ടഘട്ടം നടക്കുന്നതും പകൽ സമയങ്ങളിൽ തന്നെയാണ്. പക്ഷെ അതിന് പ്രകാശത്തിന്റെ ആവശ്യകതയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ പ്രകാശഘട്ടത്തിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ്. പ്രകാശഘട്ടത്തിൽ പ്രധാനമായും പ്രകാശം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശമുള്ള സമയത്ത് മാത്രമേ പ്രകാശഘട്ടം നടക്കുകയുള്ളൂ. ഗ്രാനയിൽ വെച്ചിട്ടാണ് പ്രകാശഘട്ടം നടക്കുന്നത്. വേര് വലിച്ചെടുക്കുന്ന ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാകുന്നത് ഈ ഘട്ടത്തിലാണ്. ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഓക്സിജൻ സസ്യങ്ങൾ ആശയരന്ധ്രങ്ങളിൽ കൂടി പുറത്തേക്ക് വിടുന്നു. ഈ ഓക്സിജനാണ് ബാക്കി ജീവജാലങ്ങൾ ശ്വസിക്കുന്നത്. എന്നാൽ അവിടെ ഉണ്ടായിട്ടുള്ള ഹൈഡ്രജൻ ഈ ഗ്രാനയിൽ നിന്നും സ്ട്രോമയിലേക്ക് പോകുന്നു. ഹൈഡ്രജന്റെ ആവശ്യകത ഇരുണ്ടഘട്ടത്തിലാണ്. അതുമാത്രമല്ല, പ്രകാശഘട്ടത്തിൽ നടക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്
സൂര്യപ്രകാശത്തിലുള്ള പ്രകാശ ഊർജത്തെ രാസോർജമാക്കി മാറ്റി ആ ഊർജത്തെ പൂർണമായും ATP തന്മാത്രകളിൽ സംഭരിക്കുന്നതും ഈ പ്രകാശഘട്ടത്തിലാണ്. അപ്പോൾ പ്രകാശഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, പ്രകാശോർജം രാസോർജമാക്കി മാറ്റി ATP തന്മാത്രകളിൽ സംഭരിക്കുന്നു. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാകുന്നു. ഓക്സിജനെ പുറത്തേക്ക് വിടുന്നു, ഹൈഡ്രജന് ഗ്രാനയിൽ നിന്നും സ്ട്രോമയിലേക്ക് കൊടുക്കുന്നു. പ്രകാശം ആവശ്യമാണ്. ഇവിടെ ATP തന്മാത്ര, അതായത് അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്, കോശത്തിൽ കാണുന്ന ഊർജ നാണയങ്ങളാണ് ATP തന്മാത്രകൾ. ATP തന്മാത്ര വിഘടിക്കുന്ന സമയത്ത് ADPയും ഫോസ്ഫേറ്റും ഉണ്ടാകുന്നു. ADP എന്ന് പറഞ്ഞാൽ അഡിനോസിൻ ഡൈ ഫോസ്ഫേറ്റ് ആണ്. ഈ ഒരു പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഒരുപാട് ഊർജം പുറത്തേക്ക് കളയുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് വിടുന്നു. ഈ ഊർജം ഉപയോഗിച്ചിട്ടാണ് മനുഷ്യന്റെ ശരീരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളും സസ്യങ്ങളുടെ ശരീരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഈ ഉണ്ടായിട്ടുള്ള ADPക്ക് വീണ്ടും തിരിച്ച് ATP ആയി മാറാനും സാധിക്കും. ഇത്തരത്തിലുള്ള ഊർജ വിനിമയ നാണയങ്ങളെയാണ്, അല്ലെങ്കിൽ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ATP എന്ന പേരുപയോഗിച്ച് വിളിക്കാറ്. പ്രകാശഘട്ടം നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇരുണ്ട ഘട്ടം നടക്കുന്നു. അപ്പോൾ ഇരുണ്ട ഘട്ടത്തിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ എന്തൊക്കെയാ നോക്കാം. ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ്. ഇരുണ്ട ഘട്ടത്തിൽ പ്രകാശത്തിന്റെ ആവശ്യകതയില്ല. പ്രകാശഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഹൈഡ്രജൻ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർന്ന് പ്രകാശഘട്ടത്തിലുണ്ടായ ATPയിലെ ഊർജം ഉപയോഗിച്ച് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന തന്മാത്രയുടെ നിർമ്മാണം നടക്കുന്നത് ഇരുണ്ട ഘട്ടത്തിലാണ്. അപ്പോൾ ഇരുണ്ട ഘട്ടത്തിലാണ് ഗ്ലൂക്കോസ് നിർമ്മാണം നടക്കുന്നത്. ഗ്ലൂക്കോസ് നിർമ്മാണം നടക്കണമെങ്കിൽ ഹൈഡ്രജൻ ആവശ്യമാണ്. ഈ ഹൈഡ്രജൻ കിട്ടുന്നത് പ്രകാശഘട്ടത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാം, പ്രകാശഘട്ടം നടന്നാൽ മാത്രമേ ഇരുണ്ടഘട്ടം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ പ്രകാശഘട്ടത്തിന് ശേഷമാണ് ഇരുണ്ടഘട്ടം നടക്കുന്നത്. ഇങ്ങനെ ഇരുണ്ടഘട്ടത്തിലാണ് ഗ്ലൂക്കോസ് നിർമ്മാണം നടക്കുന്നത് എന്ന് കണ്ടുപിടിച്ച സയന്റിസ്റ്റാണ് മെൽവിൻ കാൽവിൻ. അതുകൊണ്ട് ഇരുണ്ടഘട്ടത്തെ കാൽവിൻ ചക്രം എന്നുകൂടി വിളിക്കാറുണ്ട്. പ്രകാശ സംശ്ലേഷണത്തിന്റെ സൂത്രവാക്യം ഇനി നമുക്കൊന്ന് എഴുതി നോക്കാം. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും അത്യാവശ്യമാണ്. സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ഹരിതകണം അത്യാവശ്യമാണ്. ഉണ്ടാകുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് ഗ്ലൂക്കോസും ഓക്സിജനുമാണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ് അഭികാരകങ്ങൾ, അല്ലെങ്കിൽ റിയാക്ടൻസ്. ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആണ് ഗ്ലൂക്കോസും ഓക്സിജനും. സൂത്രവാക്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: 6 കാർബൺ ഡൈ ഓക്സൈഡ് പ്ലസ് 6 വാട്ടർ, 6 CO2 പ്ലസ് 6 H2O ഗീവ്സ് C6H12O6, അതാണ് ഗ്ലൂക്കോസ് പ്ലസ് 6 ഓക്സിജൻ. ഇതാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ കെമിക്കൽ ഫോർമുല. അപ്പോൾ സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല രോഗങ്ങളുമായി നമ്മൾ ഡോക്ടറെ സമീപിക്കുന്ന സമയത്ത് നമ്മളോട് ഡോക്ടർ പറയാറുണ്ട്, ഇന്ന് ഇന്ന് സസ്യങ്ങളെല്ലാം കഴിക്കൂ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രക്ടോസ് കിട്ടും, ഗാലക്ടോസ് കിട്ടും, അല്ലെങ്കിൽ മറ്റ് കാർബോഹൈഡ്രേറ്റ്സുകൾ ലഭിക്കും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് സസ്യങ്ങളിൽ നിന്നും ഈ പറയുന്ന വസ്തുക്കളെല്ലാം നമുക്ക് കിട്ടുന്നത്? നമ്മൾക്കറിയാം സസ്യങ്ങൾ നിർമ്മിക്കുന്നത് ഗ്ലൂക്കോസ് ആണ്. പക്ഷേ സസ്യങ്ങൾ കഴിച്ചാൽ നമുക്ക് സുക്രോസ് കിട്ടുന്നു, ഫ്രക്ടോസ് കിട്ടുന്നു, ഗാലക്ടോസ് കിട്ടുന്നു, പ്രോട്ടീൻ കിട്ടുന്നു. ഇതെല്ലാം എങ്ങനെയാണ് സംഭവിക്കുക? അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, പ്രകാശ സംശ്ലേഷണം നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സോ അതാണ് നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, കെമിക്കൽ കൺവേർഷൻ ഓഫ് ഗ്ലൂക്കോസ്. ആദ്യമായിട്ട് സംഭവിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്, ഗ്ലൂക്കോസ് എളുപ്പത്തിൽ ജലത്തിൽ ലയിച്ചു പോകുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ സസ്യങ്ങളുടെ ശരീരത്തിലുള്ള ജലത്തിൽ ഇത് എളുപ്പത്തിൽ ലയിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഗ്ലൂക്കോസ് ലയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസ് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഉണ്ടായ ഗ്ലൂക്കോസിനെ ഉടനെ തന്നെ സസ്യങ്ങൾ ജലത്തിൽ ലയിക്കാത്ത ഇൻസോല്യബിൾ ആയിട്ടുള്ള മറ്റൊരു രൂപത്തിലേക്ക് മാറ്റും. ആ രൂപമാണ് അന്നജം അഥവാ സ്റ്റാർച്ച്. ഗ്ലൂക്കോസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്റ്റാർച്ച് അഥവാ അന്നജം എന്ന് പറയുന്നത് ഒരു വലിയ തന്മാത്രയാണ്. ഈ വലിയ തന്മാത്രയെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് സസ്യങ്ങൾ ഈ ഉണ്ടായിട്ടുള്ള വലിയ തന്മാത്രയെ ചെറിയ തന്മാത്രകളായിട്ട് മാറ്റുന്നു. ആ തന്മാത്രയാണ് സൂക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടായിട്ടുള്ള ഗ്ലൂക്കോസ് ആദ്യം സ്റ്റാർച്ച് അഥവാ അന്നജമായിട്ട് മാറുന്നു. ഈ അന്നജം പിന്നീട് സൂക്രോസ് ആയിട്ട് മാറുന്നു. ഈ സൂക്രോസ് ആണ് സസ്യങ്ങളിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഫ്ലോയം എന്ന് പറയുന്ന കുഴലിലൂടെ കടന്നു പോകുന്നത്. പിന്നീട് പല സസ്യങ്ങളിൽ ഈ സൂക്രോസിന് പല രീതികളിലാണ് സംഭരിക്കുന്നത്. കരിമ്പ് എന്ന് പറയുന്ന ഷുഗർ കേൻ എന്ന് പറയുന്ന സസ്യം നോക്കിക്കഴിഞ്ഞാൽ ഈ സൂക്രോസിനെ സൂക്രോസ് ആയിട്ട് തന്നെയാണ് കരിമ്പിൽ സംഭരിച്ചു വെക്കുന്നത്. ഇനി പഴവർഗ്ഗങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ്, അത് നോക്കിക്കഴിഞ്ഞാൽ ഈ സൂക്രോസിനെ അവർ ഫ്രക്ടോസ് ആക്കി മാറ്റുന്നു. ഫ്രക്ടോസ് ആയിട്ടാണ് ഫ്രൂട്ട്സിലെല്ലാം കാണുന്നത്. ഇനി പയർ വർഗ്ഗങ്ങൾ, ലെഗ്യൂംസ് നമ്മൾ നോക്കിയാണെങ്കിൽ ഈ സൂക്രോസിനെ അവർ പ്രോട്ടീൻ ആക്കി മാറ്റുന്നു. ലെഗ്യൂംസിൽ പ്രോട്ടീൻ ആയിട്ടാണ് സൂക്രോസിനെ സംഭരിച്ചു വെക്കുന്നത്. ഇനി ഓയിൽ സീഡ്സ്, എണ്ണക്കുരുക്കൾ, അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സൂക്രോസിനെ അവർ ഫാറ്റ് അഥവാ കൊഴുപ്പാക്കി മാറ്റുന്നു. അവസാനമായിട്ട് ട്യൂബേഴ്സ്, കിഴങ്ങുവർഗ്ഗങ്ങൾ, അത്തരം സസ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സൂക്രോസിനെ അവർ സ്റ്റാർച്ച് ആക്കി മാറ്റിയിട്ടാണ് സംഭരിച്ചു വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഗ്ലൂക്കോസിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതനുസരിച്ച് വിവിധ രൂപത്തിലുള്ള എലമെന്റ് ആയിട്ട് നമുക്ക് പലതരം സസ്യങ്ങളിൽ നിന്നും അത് ലഭിക്കാറുണ്ട്. സോ ഇത്രയുമാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.